ഇതിനകത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്നാണെന്നറിയോ? പമ്പയാറിൻ്റെ ഒരു സ്റ്റീമായത്. പമ്പയാർ നിരപ്പായ പ്രദേശത്തോട്ട് കിടക്കുക. ചാട്ടം അവസാനിപ്പിച്ചു. ലാസ്റ്റ് ചാട്ടം ഇതല്ലേ? ഇതിന് ചാട്ടം ഈ നിരപ്പാണ്. താഴോട്ടേരി ഈ കമ്പി വരിക അത് വേണം. നമ്മുടെ കിട്ടി അത് പരമാവധി ഒഴിവാക്കി. നമ്മളെ ഇതിൻ്റെ മുന്നിലെങ്ങാണ്ട് നിൽക്കുന്ന പോലെ നിങ്ങൾ നല്ല സ്റ്റുഡിയോ പരിപാടികളായി. ഇങ്ങനെ ഇരിക്കുക എപ്പോഴും ഒരു ഫ്രെയിമിനകത്ത് പറഞ്ഞതല്ല എല്ലാം കൂടെ ഫോട്ടോ എടുക്കും. സലീം പുല്ല് പറിക്കുന്നത് എടുക്കാവേ.